ദൈവത്തോടുള്ള വിശ്വാസവും ധൈര്യവും. കർത്താവേ, അവിടുന്ന് എന്റെ വെളിച്ചവും രക്ഷയുമാകിയാൽ ഞാൻ ആരെ ഭയപ്പെടും? അവിടുന്ന് എന്റെ ജീവന്റെ ബലമാകിയാൽ ഞാൻ ആരെ പേടിക്കും? ശത്രുക്കൾ എനിക്കെതിരെയുള്ള പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയപ്പെടാതെ അങ്ങയിൽ ആശ്രയിക്കട്ടെ. എന്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ വസിക്കുവാനും അവിടുത്തെ സൗന്ദര്യം ദർശിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. കഷ്ടകാലത്ത് അങ്ങയുടെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കുകയും പാറമേൽ എന്നെ ഉയർത്തുകയും ചെയ്യണമേ. കർത്താവേ, എന്റെ വിളികേട്ട് എന്നോട് കരുണ തോന്നി എനിക്ക് ഉത്തരമരുളണമേ. അങ്ങയുടെ മുഖം അന്വേഷിക്കുവാൻ എന്റെ ഹൃദയം എന്നോട് പറയുന്നു. കർത്താവേ, അങ്ങയുടെ മുഖം എനിക്ക് മറയ്ക്കരുതേ. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ ചേർത്തുകൊള്ളുമല്ലോ. എന്റെ ശത്രുക്കൾ നിമിത്തം എന്നെ സമതുലമായ പാതയിൽ നടത്തുകയും അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിക്കുന്നു. കർത്താവിനായി കാത്തിരിക്കുവാനും ഹൃദയം ധൈര്യപ്പെടുവാനും എന്നെ സഹായിക്കണമേ. നിഷ്കളങ്കതയ്ക്കായുള്ള പ്രാർത്ഥന. കർത്താവേ, ഞാൻ നിഷ്കളങ്കതയിൽ നടന്നിരിക്കയാൽ എനിക്ക് ന്യായവിധി നടത്തിത്തരണമേ. ഞാൻ കുലുങ്ങിപ്പോകാതെ യഹോവയിൽ തന്നെ ആശ്രയിക്കുന്നു. എന്റെ ഹൃദയത്തെയും മനസ്സിനെയും ശോധന ചെയ്ത് എന്നെ ശുദ്ധീകരിക്കണമേ. അങ്ങയുടെ കരുണ എപ്പോഴും എന്റെ കണ്ണുകൾക്ക് മുൻപിലുണ്ടാകുവാനും അങ്ങയുടെ സത്യത്തിൽ ഞാൻ നടക്കുവാനും ഇടയാക്കണമേ. ഭോഷ്ക് പറയുന്നവരോടും കപടഭക്തിക്കാരോടും കൂടെ ഇരിക്കാതെ എന്നെ കാക്കണമേ. ദുഷ്ടന്മാരുടെ കൂട്ടത്തെ ഞാൻ വെറുക്കുന്നു. നീതിമാന്മാരുടെ സഭയിൽ വസിക്കാൻ എന്നെ സഹായിക്കണമേ. എന്റെ കൈകളെ നിർമ്മലതയിൽ കഴുകി അങ്ങയുടെ യാഗപീഠത്തെ വലംവയ്ക്കുവാൻ കൃപ നൽകണമേ. സ്തോത്ര ശബ്ദത്തോടെ അങ്ങയുടെ അത്ഭുതങ്ങളെ വർണ്ണിക്കുവാൻ എന്റെ നാവിനെ ഒരുക്കണമേ. അങ്ങയുടെ മഹിമ വസിക്കുന്ന ആലയത്തെ സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പാപികളോടും രക്തദാഹികളോടും കൂടെ എന്റെ പ്രാണനെ നശിപ്പിക്കരുതേ. നേരായ വഴിയിൽ നിൽക്കുവാനും സഭകളിൽ കർത്താവിനെ വാഴ്ത്തുവാനും എനിക്കിടയാക്കണമേ. സഹായത്തിനായുള്ള യാചന. എന്റെ പാറയായ കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. മിണ്ടാതിരിക്കരുതേ. അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഞാൻ കൈകളെ ഉയർത്തുമ്പോൾ എന്റെ അപേക്ഷയുടെ ശബ്ദം കേൾക്കണമേ. ദുഷ്ടന്മാരോടും നീതികേട് പ്രവർത്തിക്കുന്നവരോടും കൂടെ എന്നെ വരിച്ചു കളയരുതേ. അവരുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം അവർക്ക് പകരം നൽകുകയും അങ്ങയുടെ പ്രവൃത്തികളെ അവർ പരിഗണിക്കാതിരിക്കുന്നതിനാൽ അവർക്ക് വിധി നടത്തുകയും ചെയ്യണമേ. എന്റെ അപേക്ഷ കേട്ട യഹോവ വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവ് എന്റെ ബലവും പരിചയമാകുന്നു. എന്റെ ഹൃദയം അങ്ങയിൽ ആശ്രയിച്ചു, എനിക്ക് സഹായം ലഭിച്ചു. എന്റെ ഹൃദയം അത്യന്തം സന്തോഷിക്കുന്നു. പാട്ടുകളാൽ ഞാൻ അങ്ങയെ സ്തുതിക്കും. കർത്താവ് തന്റെ ജനത്തിന് ബലവും തന്റെ അഭിഷിക്തന് രക്ഷാദുർഗവുമാകുന്നു. അങ്ങയുടെ ജനത്തെ രക്ഷിക്കുകയും അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അവരെ മേയിച്ച് എന്നേക്കും ഉയർത്തണമേ. ആപത്തുകളിൽ നിന്ന് വിടുവിച്ച് സമാധാനത്തിൽ എന്നെ പരിപാലിക്കണമേ. ദൈവത്തിന്റെ ശബ്ദവും മഹത്വവും. ബലവാന്മാരുടെ പുത്രന്മാരെ, മഹത്വവും ബലവും കർത്താവിനുള്ളതെന്ന് അംഗീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ നാമത്തിന് ചേരുന്ന മഹത്വം അങ്ങേക്ക് അർപ്പിക്കുവാനും വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ അങ്ങയെ വന്ദിക്കുവാനും കൃപ നൽകണമേ. വെള്ളത്തിന്മേൽ മുഴങ്ങുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ എന്റെ കാതുകളെ തുറക്കണമേ. കർത്താവിന്റെ ശബ്ദം ശക്തിയുള്ളതും പ്രതാപമുള്ളതുമാകയാൽ എന്റെ ജീവിതത്തിലെ സകല പ്രതിബന്ധങ്ങളെയും അത് തകർക്കട്ടെ. അങ്ങയുടെ ശബ്ദത്താൽ മരുഭൂമികളെ വിറപ്പിക്കുകയും കാടുകളെ തെളിയിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ മന്ദിരത്തിലെ എല്ലാവരും അങ്ങയുടെ മഹത്വത്തെ ഘോഷിക്കട്ടെ. കർത്താവ് പ്രളയത്തിന്മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി വാഴുന്നു. കർത്താവെ, അങ്ങയുടെ ജനത്തിന് ബലം നൽകണമേ. സമാധാനം നൽകി അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണമേ. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളിലൂടെ അങ്ങയുടെ അധികാരം തിരിച്ചറിയുവാൻ എനിക്ക് ജ്ഞാനം നൽകണമേ. സർവാധിപതിയായ ദൈവമേ, എന്റെ ജീവിതത്തിന്മേലും അങ്ങയുടെ ശബ്ദം മുഴങ്ങട്ടെ. വിടുതലിലെ സ്തോത്രം. കർത്താവെ, അവിടുന്ന് എന്നെ ഉയർത്തിയതിനാലും ശത്രുക്കൾ എന്നെ ചൊല്ലി സന്തോഷിപ്പാൻ ഇടയാക്കാത്തതിനാലും ഞാൻ അങ്ങയെ പുകഴ്ത്തുന്നു. എന്റെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിച്ചു. അവിടുന്ന് എന്നെ സൗഖ്യമാക്കി. അവിടുന്ന് എന്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് കയറ്റി കുഴിയിലേക്ക് ഇറങ്ങുന്നവരിൽ നിന്ന് എന്നെ ജീവനോടെ രക്ഷിച്ചു. വിശുദ്ധന്മാരെ, കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ. അവിടുത്തെ വിശുദ്ധിയെ സ്തുതിക്കുവിൻ. അങ്ങയുടെ കോപം ഒരു നിമിഷം മാത്രം, അങ്ങയുടെ പ്രസാദമോ ജീവപര്യന്തവുമാകുന്നു. സന്ധ്യയ്ക്കൽ കരച്ചിൽ വന്നു പാർക്കും, പ്രഭാതത്തിലോ സന്തോഷം വരുന്നു. ഞാൻ ഒരിക്കലും കുലുങ്ങിപ്പോകില്ലെന്ന് എന്റെ ഭാഗ്യകാലത്ത് ഞാൻ വിചാരിച്ചു. കർത്താവെ, അങ്ങയുടെ പ്രസാദത്താൽ എന്റെ പർവ്വതത്തെ ഉറപ്പിച്ചു. അങ്ങയുടെ മുഖം മറച്ചപ്പോൾ ഞാൻ ഭ്രമിച്ചുപോയി. ഞാൻ അങ്ങയോട് പ്രാർത്ഥിച്ചു, കർത്താവിനോട് യാചിച്ചു. അവിടുന്ന് എന്റെ വിലാപത്തെ നൃത്തമാക്കി മാറ്റി. എന്റെ ചാക്കുതുണി അഴിച്ച് സന്തോഷം കൊണ്ട് എന്നെ അരകെട്ടിച്ചു. എന്റെ മഹിമ മിണ്ടാതിരിക്കാതെ അങ്ങയെ കീർത്തിക്കും. എന്റെ ദൈവമായ കർത്താവെ, ഞാൻ എന്നേക്കും അങ്ങേക്ക് സ്തോത്രം ചെയ്യും.